ഡിഫറെന്റ്. വണ്ടീൻ്റെ റേഡിയേറ്ററിൻ്റെ എന്തോ ലീക്കായിട്ടാണ് ഈ വെള്ളം മൊത്തം പോയി. നമ്മൾ വരുന്നതൊക്കെ കുറേ പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ അവിടെ ഭക്ഷണം കഴിക്കുന്നിട്ട് ഇതേപോലെ ലീക്കായപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞതാണ് 1 रुपया और 40 पैसा. ഓ അത്രയേ ഉള്ളൂ അല്ലേ? 1 ഉറുപ്പ്യയും ചില്ലറ പൈസയേ ഉള്ളൂ. 1 ഉറുപ്പ്യ 50 പൈസ അങ്ങനത്തെ ഉള്ളൂ. വെറുതെ അല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ കഴുകി. പിന്നെ ശിവക്ഷേത്രം ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഈ ബൈക്ക് റൈഡേഴ്സ് പ്രത്യേകിച്ച് അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്തിട്ട് കാണാൻ പറ്റിയ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു സിറ്റിയാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റേയും കാര്യമൊക്കെ കിട്ടും. അത് കാണാൻ നല്ലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടല്ലോ. ഹൈവേ പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. നൈറ്റ് നടന്നതാവാനാണ് ചാൻസ് കൂടുതൽ. എൻ്റെ മോട്ടിവേറ്ററൊക്കെ ചാടി കയറി ആ ഇരുമ്പിൻ്റെ സാധനമൊക്കെ പൊളിച്ച് അപ്പുറത്തെത്തിയല്ലോ. മുരുടേശ്വരമൊക്കെ പോലെയുള്ളൊരു സ്ഥലമാണ്. കർണാടകയിലെ ഒരു വലിയ പ്രതിമയാണ് മുരുടേശ്വരം പോലെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ മലയുണ്ട് റോഡ് സൈഡിൽ. എന്തൊരു വലുപ്പം അതിൻ്റെ എന്ന് പറയുമോ. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ സൈസ് മനസ്സിലാകുമെന്ന് അറിയില്ല. പക്ഷെ ഭയങ്കര സൈസ് അത്. നമ്മൾ 20 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇത് കാണാൻ തുടങ്ങി. ഇപ്പോൾ അതിൻ്റെ അടുത്തെത്തി എമ്മൊരു സൈസ്. നാഥ്ദ്വാര എന്നാണ് ഇവർ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഉദയ്പൂരിൽ നിന്ന് ഏതാണ്ട് ഡൽഹിയിലേക്ക് പോകുന്ന റൂട്ടിലാണ് സ്ഥലം. ആ ഒരു ശിവക്ഷേത്രം ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഈ ബൈക്ക് റൈഡേഴ്സ് പ്രത്യേകിച്ച് അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്തിട്ട് കാണാൻ പറ്റിയ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു സിറ്റിയാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റേയും കാര്യമൊക്കെ കിട്ടും. അത് കാണാൻ പാകത്തിനുള്ളൊരു സ്ഥലം തന്നെയാണ്. കാരണം മുരുടേശ്വരം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ജോണറിലുള്ള വേറൊരു സ്ഥലമാണിത്. ഇത് രാജസ്ഥാനിലുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ലൊക്കേഷനും കാര്യമൊക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലിടാം. പറ്റുമെങ്കിലൊന്ന് വന്ന് കാണാനുള്ള അടിപൊളി സ്ഥലമാണ്. ഈ ഒരു ഏരിയ കണ്ടില്ല, നല്ലൊരു അത്യാവശ്യം ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ചെറിയ സിറ്റി ഉണ്ട് ഇതിൻ്റെ അടുത്ത്. നല്ലൊരു കാണാനും ഒരു ഭംഗിയുള്ള വന്ന് എൻജോയ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ഭാഗത്തുണ്ടെന്നാണ് നമ്മളെ ഡ്രൈവർ പറഞ്ഞത്. വന്നു കഴിഞ്ഞാൽ കുറച്ച് കാര്യമായിട്ട് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഈ സ്ഥലത്തിന് നാഥ്ദ്വാര എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇത് സിറ്റീൻ്റെ നടുവ് കൂടി ഒരു ഫ്ലൈ ഓവറാണ്. സിറ്റീൻ്റെ നടുവ് കൂടി ഈ സിറ്റീൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ട്രാഫിക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ഹൈവേ. വൈറ്റ് പെയിൻ്റ് അടിച്ചൊരു സ്ഥലം കാണുന്നുണ്ട് അവിടെ. അതവിടെ കണ്ടു വന്ന സ്ഥലം പോലെ
ഇത് പരസ്യത്തിലൊക്കെ കണ്ട പോലെ ഉണ്ട്. ഹൈവേ ആണ്, പക്ഷേ കുറേ ഹമ്പുണ്ട്. ഈ വീഡിയോ കുലുങ്ങുന്നുണ്ടല്ലേ, ഹമ്പുള്ളതുകൊണ്ട് കുലുങ്ങുന്ന അങ്ങനൊരു അപകടകരമായ ഒരു വളവാണ് ഈ ഒരു ഹൈവേയിൽ, വെറ്റഡ് ഹൈവേയിൽ. അതുകൊണ്ട് എനിക്ക് ഇത്രയും ഹമ്പ് വെച്ചിട്ടുള്ളത്. സിറ്റിനൊന്നും ടച്ച് ചെയ്ത് വെറുപ്പിക്കാതെ പോകുന്നൊരു ഒരിക്കൽ ഭംഗി പൊളി. സ്ഥലത്തിൻ്റെ ഈ നാഥ്ദ്വാര എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ബസ് സ്റ്റാൻഡാണ്, ഒരു ബസ് സ്റ്റാൻഡ്. സ്ഥലം ഇവിടെ കണ്ടല്ല പരിചയമുള്ള പോലെ. എനിക്ക് പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ നോർത്ത് ഇന്ത്യൻ പരസ്യങ്ങൾ. രാജസ്ഥാൻ്റെ ഒരു വെറൈറ്റി ഭക്ഷണം എന്നാണ് പറയുന്നത്. തൈരൊക്കെ കൂട്ടി പിന്നെ എന്താ പറയുക, നമ്മളെ മമ്പയർ കറിയോ എന്തോക്കെ വെച്ചിട്ട് അടിക്കുന്നുണ്ട് അവർ. അടിക്കട്ടെ അടിക്കട്ടെ. इसका नाम क्या है भाई? किसका? इसका मड़के का? मडके इसका ये बापला पार्टी बोलते हैं इसको। बापला पार्टी। हाँ। किससे बनता है? ये पता नहीं, बेसन चावल सर ये बताइए। बदलना पड़ेगा खाली ഒരു ധാബയിൽ നിർത്തിയിട്ട് അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്കും കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇങ്ങനെ കുറേ ദൂരം പോകാനുള്ളതുകൊണ്ട് എനിക്കൊരു പേടി പോലെ വയറിനൊരു ഫുഡ് പോയിസൺ കെട്ടിക്കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നേരത്തെ ഡ്രൈവറും വേറൊരു ലോറി നമ്മുടെ കൂടെ ഉണ്ട്, ഇവരുടെ തന്നെ. അപ്പോൾ ആ ലോറിയിൽ ആ ഡ്രൈവർ കയറി, അയാളും വേറൊരാളും കൂടി നമ്മൾ ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, ചെറിയ വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ള അങ്ങനത്തെ ഉള്ള ഒരു അവർ രണ്ടെണ്ണം പോയി. ഇത് മൂപ്പര മോനാട്ടോ, ഞാൻ വിചാരിച്ച് ഇത് വേറൊരാളാണ്. കുറച്ച് ക്ലിയർ കുറവാണ്, ലൈറ്റിൽ എത്തുന്നത്. ലൈറ്റ് നെയ്യ ലൈറ്റ് ഇപ്പം മൂപ്പര മോനാണത്. മോൻ പറഞ്ഞ ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഒരു കിളിപ്പണിക്ക് വേണ്ടിയിട്ട് വെച്ചാൽ മതി വെച്ചത്. അപ്പോൾ മൂപ്പരും ഞാനും കൂടി ഈ ലോറി പോകുന്നത്. ഞാൻ ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. രാത്രിയാകുമ്പോൾ ഹരിയാനയിൽ എത്തുമെന്നാണ് പറഞ്ഞത്. അവിടുന്ന് 20-50 എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എത്തിയിട്ട് നോക്കാം എത്ര കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് പിന്നെ രാത്രി എത്തിയാലും എപ്പോൾ ആണെങ്കിലും നല്ല പിടിക്കാമല്ലോ. ചിലപ്പോൾ ഞാൻ ഹരിയാനയിൽ തന്നെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ നല്ല പോകും. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. നല്ല ജേണി, നല്ല മനുഷ്യന്മാർ, എന്താ പറയുക, ചോദിച്ചവറിനെ ഹെൽപ്പ് ചെയ്ത്. അവർക്കൊരു പേടി പോലെ ഉണ്ടായിരുന്നു, 2 വേഗമൊക്കെ ആയിട്ട് പോകുന്നുണ്ടിട്ട്. അപ്പം ബാക്കി കാഴ്ചകൾ കാണാം. വണ്ടിയുടെ റേഡിയേറ്റർ നീട്ടിട്ടാണ് എന്നിട്ടിങ്ങനെ സൈഡാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നെന്തോ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഇവിടെ നന്നാക്കിയിട്ട് പോകാൻ പറ്റും.
हाँ मैं निकलने के लिए शूट कर रहा मैं निकलने के लिए कर रहा मैंने शूट कर रहा हूँ मैं रिकॉर्डिंग है नहीं तो नहीं है मालूम नहीं है ना रिकॉर्डिंग है വണ്ടീൻ്റെ റേഡിയേറ്ററിൻ്റെ എന്തോ ലീക്കായിട്ടാണ് ഈ വെള്ളം മൊത്തം പോയി. നമ്മൾ വരുന്നതൊക്കെ കുറേ പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ അവിടെ ഭക്ഷണം കഴിക്കുന്നിട്ട് ഇതേപോലെ ലീക്കായപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞതാണ്. അന്നേരം അവർ ശ്രദ്ധിച്ചെന്നെ. ഇപ്പോൾ കുറേ വണ്ടി വെള്ളം ഒഴിച്ചതായിരുന്നു. വണ്ടി കുറേ ഓടിക്കഴിഞ്ഞപ്പോൾ കാണാം വണ്ടീൻ്റെ ഹീറ്റ് ലെവൽ കൂടിയപ്പോൾ അന്നേരമാണ് ശ്രദ്ധിച്ചത്. ഇപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ വണ്ടിയില്ല, വെള്ളം മൊത്തം അങ്ങനെ വലിച്ചു പോവാം. ഇതിൻ്റെ അടിയിലുള്ള എന്തോ വാട്ടർ ബോട്ടിലോ എന്തോ മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളം ഇറ്റുന്നതാണ് കണ്ട. അപ്പം ഇവിടുന്ന് വിടണം. ഈ ലോറി ഇവർ തന്നെ, ഇത് രണ്ടും ഒരുമിച്ച് പോകുന്ന ലോറിയാണ്. ഇതാണ് നമ്മുടെ ടീംസ്. ഇവരെല്ലാം ഫാമിലി തന്നെ. ഇയാളെ മോനാണ് ഈ യെല്ലോ ഷർട്ട്, മറ്റേത് മൂപ്പര മാമനോ പാപ്പനോ എന്തോ ആണ്. ഏതോ ഒരു സ്ഥലത്ത് പിന്നെ നിർത്തിയിട്ടിട്ടുള്ള ചെറിയ ചായക്കട ആണ്. ആരുമില്ലാത്തൊരു രാജസ്ഥാനിലെ ഏതോ ഒരു സ്ഥലം. ഇനി ബസ് സ്റ്റോപ്പൊക്കെ ഇട്ട് മനുഷ്യനെ ഇല്ലാത്ത മീറ്റിങ്ങളൊന്നും സംസാരിക്കുന്നുണ്ട്. നന്നാക്കുന്നതിനെ പറ്റി ശരിയായ പോസ്റ്റ്. നമ്മൾ വെയിലിറക്കി വിടില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നേരത്തെ വണ്ടി നിർത്തിയെടുത്തുനിന്ന് വണ്ടി കുറച്ച് മുന്നോട്ടേക്ക് കൊണ്ടാണ്. വണ്ടി ഹീറ്റാകുന്നുണ്ട് എൻജിന്. അതുകൊണ്ട് അതായത് വർക്ക്ഷോപ്പിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരു ഹാഫ് ആൻ അവർ ആകും അവർ വരാനെന്ന് പറഞ്ഞു. ഈ ഹൈവേയിൽ മുന്നിന്നായിട്ട് വരണം. നമ്മളെ ഡ്രൈവേഴ്സും ആൾക്കാരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. അവിടെ ചെറിയ കുളിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ധാബയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുളിക്കുന്ന വീഡിയോ ഓൾറെഡി ചെയ്തതാണ്. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ച്. കുറേ ടൈം എടുക്കുന്ന പറഞ്ഞാൽ പോകാൻ. എന്തായാലും ഒരു 1 hour എടുക്കും. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാനും കുളിക്കും. നല്ലൊരു വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ചുറ്റും കുറച്ച് ഓയിലൊക്കെ പോയിട്ടുണ്ട് മണ്ണിൽ. അതിൻ്റെതാണ് ഈ കാണുന്നത്. ബാക്കി അത്യാവശ്യം നീറ്റൊക്കെ തന്നെ. അവിടെ നിന്ന് ഓപ്പണായിട്ട് കുളിക്കണം, അത്രേ ഉള്ളൂ. അവരൊക്കെ കുളിച്ചായിട്ട് എന്നിട്ട് നമുക്ക് സാവധാനം കുളിക്കാം. തിരക്കൊന്നുമില്ല. ഡ്രസ്സും ഒന്നും പറ്റുമെങ്കിൽ അലക്കിയിടണം. That's all. First, उसके बाद ऐसा सोली ऐसा करो, है ना? ചൂട് പിടിക്കാം അവിടെ. കുറച്ച് വെളിച്ചം കുറവുണ്ട്. वहाँ तो जो है ना इतने यहाँ इतनी ठंड है. ലൈഫ് ये उसको भेज देगा सर. ബുക്ക് അടിക്കാം ഇവിടെ സൈഡിലിരുന്നുണ്ട്. ഒരു ദാബേൻ്റെ സൈഡിലിരുന്ന് നല്ല തണുപ്പാണ്. നല്ല പുക അടിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ഹുക്ക്. पिकअप नहीं पकड़ा गाड़ी ने. हाँ सभी का लाइट चलो. अरे बा बोलो रे नहीं बोल रहा पता नहीं ठीक हो क्या मजा आया. अरे क्या मेरा
ഇത് ധാബയാണിത്. ഇവിടെ ഇരുന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ കുക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് വലിയ വെളിച്ചില്ലാത്തതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. अरे तम्बाकू बरोबर भाया अंकल बोला डांस अंकल को भाई मजा आया और तम्बाकू में ये माजला जो थोड़ा बोल दो मुझे माजला देगी। अरे झूमरा वाला नहीं एक बार राजो नानी मोबाइल लाइट थोड़ी इस तरफ करो ये बुड्ढे की तरफ रुक जा बालता भर रहा हूं पास में आप लोग आपने वोट का देता ना उर्दू उर्दू बॉडी का दे ना बॉडी सर्दी का आपको बोलो डोकरा उसके बड़ा साला वोट डाल का गड्ढे में जो खड़ो है ना यार अपना मोबाइल लाइट बता कैमरा आओ बालता भर रहा हूं നമ്മളെ വണ്ടി അവിടെ നന്നാക്കുന്നുണ്ട്. അപ്പം ഇവിടെ തീ കഴിയുന്നപ്പോൾ ഇവിടെ വന്നേ. ഇവിടെ നമുക്ക് ഭയങ്കര വലി ഹുക്ക വലിയും അഞ്ചാമൊന്നുമില്ല കേട്ടോ, ഹുക്ക വലി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വണ്ടി ഏതാണ്ട് നന്നാക്കി കഴിഞ്ഞ് തോന്നും. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടെ കാണിച്ചു തരാം. വണ്ടിയിൽ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുള്ള ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. ഉള്ളിൽ അവനെ സാധനങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ വണ്ടി കഴിഞ്ഞ് ഇനി വെള്ളം കയറാം. ഇരുടായതുകൊണ്ടൊന്നും നന്നാകുന്നൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇവിടെ നേരെ ഹരിയാനയിൽ പോകും. നാളെ ഏതാണ്ട് ഒരു കുറച്ച് സമയത്ത് തന്നെ കൊണ്ട് വിടുന്ന തോന്നുന്നു. ജയ്പൂർ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി നല്ലൊരു ഉറക്കം കിട്ടി. കാരണം ഞാനും മറ്റേ ഈ പുള്ളീൻ്റെ പയ്യനും അതിന് വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ ഞാൻ കയറിയതാണ്, എല്ലാം മൂപ്പര് കയറിയതാണ്. നമുക്ക് ഇവിടുന്ന് ഉറങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഇതിനെന്തോ എക്സ്ട്രാ സസ്പെൻഷൻ പിടിപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ എന്നൊക്കെ വന്ന് ഇതിന് മുന്നേ കയറിയ ലോറികളിലായിട്ട് സസ്പെൻഷൻ ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ ജയ്പൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ ഓടിച്ച് മൂപ്പര് പറഞ്ഞു ഒരു 100 കിലോമീറ്റർ 80 കിലോമീറ്റർ ദൂരമായിട്ടും ഡൽഹിൻ്റെ ദൂരെ വരെ പോകുന്നുണ്ട്, അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കർഷക സമരം ഉള്ളതുകൊണ്ട് പോകാനൊക്കെ പറഞ്ഞു. എന്നോട് പോകാൻ തോന്നിയിട്ടാണോ അതോ ഒരു കയ്യിൽ പോകാൻ തോന്നിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ പോകാനുള്ള പ്ലാനിലുള്ളത്. യാത്ര നമ്മളെ വണ്ടി തന്നെ മുന്നേ പോകുന്ന വണ്ടി, ആ വണ്ടിയിലുണ്ട് മറ്റേ ചെക്കനും വേറൊരാൾ. ഒരു ഡിഫറെൻ്റ് സംഭവമാണ്. അപ്പോൾ ഹാത്ത് തേക്കോ ചൊറിയാനും ഉപയോഗിക്കുന്നത് സാറേ ഡിഫറെൻ്റ്. വണ്ടി ഓടിക്കുമ്പോൾ ചൊറിയാൻ വേണ്ടിയിട്ടുള്ള കൈ എത്താത്തടുത്തൊക്കെ അതുകൊണ്ട് കയറിയാണോ പറയുന്നത് ഓർഡർ മസാജ്. നല്ല തണുപ്പാട്ടോ ഇവിടെ. ഒരു ചെറിയ മൂടലൊക്കെ ഉണ്ട്. ഗ്ലാസൊക്കെ പൂട്ടിയിട്ട് അങ്ങനെ കണ്ട അറിയത്തില്ല. നല്ല തണുപ്പുണ്ട് പുറത്ത്. ഡൽഹി എത്താനായി. 100 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ ഡൽഹിയിലേക്ക്. ഈ
ബോർഡർ എത്താനായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ബാരിക്കേഡ് വെച്ച് കർഷക സമരമായിട്ട് കുറേ ദൂരെയാണ്. ഇവിടുന്ന് സൂം ചെയ്തിട്ട് കാണിക്കാൻ ലിമിറ്റേഷൻ ഉണ്ട്. അടുത്തെത്തിയാൽ കാണിച്ചു തരാം. ഫുള്ള് ട്രാക്ടറൊക്കെ വെച്ചിട്ട് റോഡൊക്കെ അടച്ചിട്ടുണ്ട്. വഴി ലേശം ചെറുങ്ങനെ മാറ്റിയിട്ടൊക്കെ പോകുന്നത്. എത്രയോ കാലമായി ഇവർ ഭാഗങ്ങൾ തീരുമാനമാക്കി വിട്ടാൽ പ്രശ്നം തീർന്നേനെ. ട്രാക്ടേഴ്സും ഇവർക്കൊക്കെ താമസിക്കാനുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നില്ല. കർഷകർക്ക് പോകാനുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇവർ മൊത്തം ടെൻറ്റുകളൊക്കെ അടിച്ച് വെച്ചതൊക്കെ ഇതാണ്. കർഷകരുടെ പോലീസുകാരൊക്കെ ഉണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നതില്ല. കർഷക സമരം പോയിന്റ് മേലെ कितना लंबा 7 किलोमीटर 7 तो इंग्लिश में कितना बोलेंगे 1 2 3 4 5 6 7 4-5 കിലോമീറ്റർ ഉണ്ടാവും ഈ നീളത്തിൽ. ഇതിന് മേലുണ്ട്. ഇതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇത് ഇറങ്ങി കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഭയങ്കര നല്ല നീളത്തിൽ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. കുറേ ഇന്ത്യൻ്റെ കൊടിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ പഞ്ചാബികളെ കൊടിയും കാണുന്നുണ്ട്. ജാം ചെയ്തുകൊണ്ട് വേറൊരു വഴിയിലേക്ക് കയറ്റിയിട്ടാണ് ഡൽഹിയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു. ഇല്ലാത്തൊരു കഷ്ടമാണ്. അത്ര 5-6 കിലോമീറ്റർ ഒരു വണ്ടിയും വിടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുറ്റി വളഞ്ഞു വേണം പോകാൻ. ഈ കാട്ടുമുക്ക് വഴി പോലെ ഉണ്ട്. ട്രാക്ടറൊക്കെ എവിടുന്നാണോ ഈ പരിപാടിക്ക് വന്നതെന്ന് നമ്മൾ അവിടുന്ന് റൂട്ട് മാറ്റിയിട്ട് വിട്ടതാണ്. മെയിൻ ഹൈവേന്ന് ഇപ്പോൾ നേരെ വേറെ ഏതോ ചുറ്റി കറങ്ങിയിട്ട് സിറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള വഴി കൂടിയാണ് പോകുന്നത്. ശവസമരം കൊണ്ട് റൂട്ടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ പോവാം. അതിലെ ലോറികളൊക്കെ ഉണ്ട്. അതിൽ പോകാനുള്ള വഴിയില്ലാത്തൊരവസ്ഥയിലാണ്. അവസ്ഥയാണ് എനിക്ക് ചിരിക്കാണ്ട്. എന്താ ചെയ്യാ, ഒരു വ്യൂവുള്ള സ്ഥലം. അങ്ങനെ കൃഷി നടക്കുന്ന ഒരു ഏരിയ ആണ്. ഏറ്റവും വലിയ പ്രശ്നം വഴി മാറ്റി വിടുന്ന ആൾക്കാരെ കുടിക്കുമ്പോൾ ട്രെയിനൊക്കെ വരുമ്പോൾ സീനില്ല. സിറ്റിൻ്റെ ഉള്ളിൽ കയറി അത് ട്രാഫിക്കിനൊന്നും ഇഷ്യൂ ഇല്ല എന്നാണ് മുപ്പര് പറഞ്ഞത്. ഈ ബോർഡറുകളിലൊക്കെ ഭയങ്കര ഇഷ്യൂ ആണ്. നോക്കാം. സേഫ് എക്സ്പ്രസിൻ്റെ ഒരു വണ്ടി മുന്നേ പോകുന്നുണ്ട്. നമ്മളെ ബാക്കിൽ നമ്മൾ മറ്റേ വണ്ടി വരുന്നുണ്ട്. ഭയങ്കര സ്ലോ ആണ്. ഒരു റൂട്ടിൽ വലിയ പോകാൻ പറ്റും. നമ്മൾ പെട്ടെന്നൊക്കെ ആയിരിക്കും ഇത് പറ്റിയത്. ചെറിയ റൂട്ടാണ്. वही रोड है ना ये. അങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടിപ്പോൾ പിന്നെ ആ റോഡിൽ തന്നെ മറ്റേ ഹൈവേയിൽ തന്നെ കയറിയിട്ടുണ്ട്. അപ്പം അവിടുന്ന് അങ്ങോട്ടൊക്കെ എത്രയോ കിലോമീറ്റർ ഇപ്പോൾ കറങ്ങിയിട്ടാ വന്നത്. ഒരു 10-15 കിലോമീറ്ററെങ്കിലും കറങ്ങിയിട്ടാ വന്നത്. അവിടെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ ഇറങ്ങി ഒഴിവായിട്ടാണ് എത്തിയത്. അത് ഓർമ്മിച്ചാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഹൈവേയിൽ കയറിയിട്ട് സിറ്റിയിലേക്ക് പോകും. नहीं तो 2 दिन रुकने पड़ेगा. 3 दिन 2 दिन काम पता ट्रैफिक बहुत ज़्यादा था. अभी निकल जाते हैं. ഇതിന് മുന്നേ മൂപ്പര് പറയുന്നതെന്ന് വെച്ചാൽ 3 ദിവസം 4 ദിവസമൊക്കെ ജാമൊക്കെ ട്രാഫിക് ജാം. ഇപ്പം വന്നൊരു വഴി കാണിച്ചു തന്നില്ലായിരുന്നോ അവിടെ? ആ ചെറിയ വഴി ഗ്രാമത്തിൽ പോയിട്ടുള്ള വഴിയിൽ ഭയങ്കര ജാമൊക്കെ ഉണ്ടായിരുന്നു. ട്രാഫിക് ജാമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്താല്ലേ. അപ്പോൾ ഹരിയാനയിലാണുള്ളത്. ഹരിയാന ഇവിടുന്ന് കുറച്ച് ഇപ്പോൾ ഡൽഹി ബോർഡർ എത്തും. നമ്മളെ ലോറി ഇവിടെ നിൽക്കുന്നുണ്ട്. മറ്റേ ലോറി കുറച്ച് മുന്നിലങ്ങനെ ബാക്കിലെങ്ങനെ ദൂസറ ലോറി ഇതര ബാക്കിൽ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പിന്നെയും ഹൈവേയിൽ തന്നെ കയറി. ഇവിടെ ഒരു വെറൈറ്റി ചായ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് രസമുണ്ട്. പിന്നെ മൃദംഗമൊക്കെ പോലെ ഉണ്ട്. അത് കാണുമ്പോൾ അമ്മിക്കല്ലിൻ്റെ ഒക്കെ ഒരു സ്റ്റൈലിൽ ഹുക്കൊക്കെ വലിക്കുന്ന ഹുക്ക് ഉണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ. അതൊരു തുള്ളിൽ വെക്കുന്നുണ്ട്. ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ മൂപ്പര് ഞാനും കൂടി ഓരോ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. ഹുക്ക് ഉണ്ട് ഇവിടെ. ഹുക്ക് ഇവിടുത്തെ ഒരു മെയിൻ സാധനമാണ് തോന്നുന്നു. यूट्यूब में आएगा. यूट्यूब में
चीनी कम डालते हो तुम है भाई शक्कर कम डालता है ചക്കര കുറച്ചേ ഇടുള്ളൂ പോലെ. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നതെന്ന് അറിയട്ടെ മൂപ്പരുടെ. ഒരു ഗ്രാമത്തിൽ പോലത്തെ സ്ഥലത്തുള്ള ഒരു നിഷ്കളങ്കരായ മനുഷ്യരാ. ഇവിടെ ചായ തരുന്ന ഈ ഒരു ഇതിലാട്ടോ, നല്ലൊരു വെറൈറ്റി ചായ ആയിരിക്കും, പൊളിയായിരിക്കും. അടുത്ത മറ്റേ ബാക്കിലുണ്ടായ വണ്ടി എത്തി. ആദ്യം ഈ പാത്രത്തിൽ ആദ്യം ഉണ്ടാക്കും തോന്നുന്നു. നല്ല പൊക്ക പറക്കുന്ന ചായ ആണല്ലോ. यार ही बावड़ में ചൂട് ചായ. ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ് മുക്കാന്ന്. എല്ലാവരും മുക്കൻ്റെ മെയിൻ ആൾക്കാരാണ്. നമുക്ക് ചായ കുടിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം. നല്ല വെറും പാല് മാത്രം യൂസ് ചെയ്ത ചായ. ചായയിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഇട്ടത് ഒരു പിടുത്തം കിട്ടില്ല. ഇഞ്ചി, പിന്നെ അതേപോലെ ഗരാമ്പ്, കുറച്ച് ഏലക്ക ഇട്ടിട്ടുണ്ട്. നല്ല ചൂട് ചായ പൊടി. എന്തൊക്കെ പറയണ്ട്. ഞാൻ അടിപൊളി ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. ചൂട് കാരണം ചൂട് അണിഞ്ഞിട്ട് ചൂട് കുടിക്കണം. എനിക്ക് ഞാൻ ചായ കുടിക്കാറില്ല. ഞാൻ യാത്രയിൽ മാത്രം കുടിക്കുന്നതാണ്. ക്ഷീണത്തിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടേ ഇടിച്ച് വെച്ച ഇഞ്ചിയൊക്കെ ഉണ്ട് ഇവിടെ. ചായ നല്ല തിളച്ചുകൊണ്ടിരിക്കും. ഏലക്കയും കാര്യമൊക്കെ ഈ ഒരു ചായപ്പൊടിയിൽ തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട് നമുക്ക് പറഞ്ഞു. പൊടിച്ച ചായപ്പൊടിയാണ് ഇത്. മറ്റേ ലോറിയിലെ ഡ്രൈവർക്കും പയ്യനും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആയി പറക്കുന്ന ചായ. യാത്രയിലെ ചായ ഒരു വികാരം തന്നെ. നമ്മളെ അച്ഛൻ വരുന്നുണ്ട്. വലിക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. इसमें क्या डालेगा आप लोग? തമ്പാക്ക്. ഓ, ടൊബാക്കോ ആണ് ഇവിടെ. ടൊബാക്കോ മാത്രം ഇട്ടിട്ടാണ് ഇത് വലിക്കുന്നതെന്ന് പറഞ്ഞത്. इधर कॉमन है ना, सभी पीता है ना? ഞാൻ നോക്കിയെടുത്തോളം എല്ലാവരും വലിക്കുന്നുണ്ട്. പോലീസുകാർ വരെ നേരത്തെ ഒരു സ്ഥലത്ത് നിന്ന് ധാബയെന്ന് വലിക്കുന്നുണ്ട്. എന്നെ ഷൂട്ട് ചെയ്യാത്ത. ഞാൻ വിചാരിച്ചത് കഴുകി പിന്നെ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേസ്റ്റിലിട്ട്. ഇവിടെ കുറേ ഉടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വൺ ടൈം യൂസാണ്. മൂപ്പരോട് ചോദിക്കാമല്ലോ ഇത് ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് എത്ര റുപ്യക്ക് ഇത് കിട്ടണമെന്ന്. एक कितना है? एक को इसको एक को कितना है? कितना? 1.40. 1 रुपया और 40 पैसा. ഓ, അത്രേ ഉള്ളൂ അല്ലേ? 1 ഉറുപ്പ്യയും ചില്ലറ പൈസയേ ഉള്ളൂ. 1 ഉറുപ്പ്യ 50 പൈസ അങ്ങനത്തെ ഉള്ളൂ. വെറുതെ അല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ കഴുകി പിന്നെ യൂസ് ചെയ്യും. ഓരോ സംഭവങ്ങൾ അണയാതെ വെച്ച തീ. ഒരു സ്റ്റോക്ക് അടിയിലുണ്ട് മോനെ, വെറുതെ അല്ല ഇത് ചാടുന്നു. ഹരിയാന ഡൽഹിയിൽ ഇപ്പോൾ നോക്കിയത് ഒരു ചായക്കട, പേരൊന്നും ഞാൻ വായിക്കുന്നില്ല. ബോർഡാണിത്. ഇവിടെ ഒത്തിരി കുറച്ച് ദൂരം കൂടെ ഉള്ളു, 60-70 കിലോമീറ്റർ കൂടെ ഉള്ളു ഡൽഹിയിലേക്ക്. ഡൽഹി സെൻട്രലിലേക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഇവിടെ എന്നെ ഗുരുഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്ത് സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. എല്ലാവരും പോവാ.
അങ്ങനെ ആ ലോറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു പ്രൈവറ്റ് ബസ് പിടിച്ചിട്ടേ ഗുരുഗ്രാമിലെ തന്നെ ബോർഡർ ഡൽഹി ബോർഡറിൽ നോക്കിയിട്ട് ഒരു 400 രൂപയ്ക്ക് ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കേടില്ലാത്തൊരു ഹോട്ടലാണ്. 400 രൂപയുള്ള റൂമിന് ഒറ്റയ്ക്കൊക്കെ താമസിക്കാൻ മതി. ഇത്ര ആർഭാടമൊന്നും വേണ്ടല്ലോ, നമ്മൾ ബഡ്ജറ്റ് ട്രിപ്പാണല്ലോ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെയാണ് ഇങ്ങനെ എത്തി താമസിക്കുന്നത്. ഇന്നലെ ഡൽഹിക്ക് അടുത്തുള്ള ഗുഡ്ഗാവിലെത്തിയിരുന്നു. പിന്നെ ഞാൻ ഡൽഹിയിൽ സിറ്റീനകത്തേക്ക് പോയില്ല, മെട്രോ സ്റ്റേഷൻ വരെ പോയാൽ പിന്നെ ഞാൻ വെച്ച് ഒരു റെസ്റ്റ് എടുക്കാം, ഭയങ്കര ക്ഷീണം. പിന്നെ ബാത്റൂമിലേക്ക് ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഓയോയിൽ നോക്കിയപ്പോൾ ഒരു 450 റുപ്യേൻ്റെ ആ റേഞ്ചിൽ ഒരു റൂം കണ്ട്. ഞാൻ വിചാരിച്ചു ഇത്ര അത്യാവശ്യം നല്ല റൂം കേട്ടോ, കുഴപ്പമില്ലാത്തൊരു റൂം. TV സൗകര്യമാണ്, ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല ബാത്റൂമാണ്. ഹോട്ട് വാട്ടർ ഫെസിലിറ്റിയും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കുളിച്ചൊക്കെ കുറച്ച് ഹോട്ട് വാട്ടർ ഫെസിലിറ്റിയും കാര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെലിഫോൺ സൗകര്യം. പോയാൽ വലിയ തിരക്കേടില്ലാത്തൊരു റൂം. പക്ഷേ കസ്റ്റമർ സർവീസ് ഭയങ്കര മോശമാണ്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു വെച്ചാൽ, എന്താ പറയുക, ഞാൻ അറിയാതെ 2 ബുക്ക് ചെയ്തു പോയി. ഒരു ഓൺലൈൻ പേയ്മെൻറ്റും ചെയ്തു, ഒന്നിവിടെ വന്നിട്ട് ഓഫ്ലൈൻ പേയ്മെൻറ്റും ചെയ്തു. എന്നിട്ട് മറ്റേ പേയ്മെൻറ്റ് ഇത് തരാമെന്ന് പറഞ്ഞിട്ട് നോക്കാം, ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഒരു കസ്റ്റമേഴ്സിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ശരിക്കും നമ്മളവിടെ സ്ഥാപനത്തിലുള്ളവർ വേണം ഹെൽപ്പ് ചെയ്യാൻ. അവരൊരു വലിയൊരു വില കൊടുക്കാത്ത പോലെ എനിക്ക് തോന്നി. കുറേ പ്രഷറൈസ് ചെയ്തപ്പോഴാണ് അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താഴെ പോയിട്ട് വെച്ച് നോക്കണം. ഇനിയിപ്പം നേരെ ഡൽഹിയിലേക്ക് പോകണം. എൻ്റെ ഒരു കുടുംബക്കാരുണ്ട് അവിടെ. ഞാൻ നേരെ ഒന്ന് അവരെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അവിടെ എപ്പോൾ ഇറങ്ങും അങ്ങനത്തെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കണ്ടിന്യൂസ് എപ്പിസോഡിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള രീതിയിൽ ഇത് കാണാം. അപ്പോൾ ഡൽഹി എയർപോർട്ടിൻ്റെ റൺവേ ആണിത്. നല്ല വലിയ എയർപോർട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റൊക്കെ നിർത്തിയിട്ടുണ്ട്, കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ക്യാമറയിൽ എനിക്ക് സൂം ചെയ്തിട്ടൊരു മിനിമം കാര്യങ്ങളെ കിട്ടുന്നുള്ളൂ. നമ്മളൊരു റാപ്പിഡോ ബുക്ക് ചെയ്തിട്ട് റാപ്പിഡോയിലാണ് കേട്ടോ പോകുന്നത് നമ്മളെ ഫാമിലീൻ്റെ വീട്ടിലേക്ക്.